കണ്ണൂർ സർവകലാശാലയുടെ എം എ ഗവേൺസ് ആൻഡ് പൊളിറ്റിക്സിന്റെ പുതുക്കിയ സിലബസ് വിവാദത്തിൽ ആർ എസ് എസ് ആചാര്യൻ ഗോൾവാൾക്കറുടെയും സവർക്കറുടെയും പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയാണ് പുതിയ പാഠ്യപദ്ധതി. ഗോൾവാൾക്കറും സവർക്കറും ഇടം നേടിയതോടെ ഗാന്ധിയും നെഹ്റുവും പുറത്തായെന്നാണ് ആരോപണം. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ വിവിധ വശങ്ങൾ പഠിപ്പിക്കുക ലക്ഷ്യമെന്ന് സിൻഡിക്കേറ്റ് വിശദീകരിച്ചു. വിശദാംശങ്ങൾ രതീഷ് ടോഡോ നൽകും. രതീഷ്, എന്താണ് ഉയർന്നുവന്നിരിക്കുന്ന വിവാദം, വിശദീകരണവും? തീർച്ചയായും കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് നിയമിച്ച എട്ടംഗ സമിതിയാണ് ഇപ്പോൾ ഈ സിലബസ് പരിഷ്കരിച്ചിരിക്കുന്നത്. അത് പുതിയ സിലബസ് എം എ ഗവർണൻസ് ആൻഡ് പൊളിറ്റിക്സിലാണ് ഇപ്പോൾ പുതിയ പരിഷ്കരിച്ച സിലബസ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഗാന്ധിയെയും നെഹ്റുവിനെയും ഒഴിവാക്കി എന്നുള്ളതാണ് പ്രധാനമായും ആരോപണം. അതോടൊപ്പം തന്നെ ഈ സവർക്കറുടെയും ഗോവൾക്കറുടെയും ആർ എസ് എസ് ആചാര്യന്മാരുടെ ലേഖനങ്ങൾ ഈ സിലബസിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നുവന്നിരിക്കുന്ന പ്രധാന ആരോപണം. ഇതിനെതിരെ വലിയ രീതിയിൽ വിശദമായി അടുത്ത വാർത്തയിൽ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു.